Gandhiji was born on 2nd October 1869. ഗാന്ധിജി ജനിച്ചത് 1869 ഒക്ടോബർ 2-നായിരുന്നു. ഇറ്റ് ഈസ് ദി നോൺ വയലൻസ് ഡേ ഇൻ ഇന്ത്യ ആൻഡ് ഒബ്സർവ്ഡ് ആസ് എ നാഷണൽ ഹോളിഡേ. ഇന്ത്യയിലെ അഹിംസാ ദിനമാണ് ദേശീയ അവധി ദിനമായി ആചരിക്കുന്നത്. ഗാന്ധിജി വാസ് ബോൺ അറ്റ് പോർബന്ദർ ഇൻ ഗുജറാത്ത്. ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്ദർ എന്ന സ്ഥലത്തായിരുന്നു. ഹിസ് ഫുൾ നെയിം വാസ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. ഗാന്ധിജി ഈസ് ഓൾസോ നോൺ ആസ് ബാപ്പു ആൻഡ് ദ ഫാദർ ഓഫ് ദി നേഷൻ. ഗാന്ധിജിയെ ബാപ്പു എന്നും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പിതാവെന്നും അറിയപ്പെടുന്നു. ഹി വാസ് എ ലോയർ, എ സോഷ്യൽ ആക്ടിവിസ്റ്റ്, എ പൊളിറ്റിക്കൽ ആൻഡ് സ്പിരിച്വൽ ലീഡർ. അദ്ദേഹം ഒരു അഭിഭാഷകൻ, സാമൂഹിക പ്രവർത്തകൻ, രാഷ്ട്രീയ ആത്മീയ നേതാവ് എന്നിവയായിരുന്നു. ഹി ഹെൽപ്ഡ് ഇന്ത്യ ടു ഗെറ്റ് ഇൻഡിപെൻഡൻസ് ഫ്രം ദി ബ്രിട്ടീഷ് റൂൾ. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ഒരുപാട് സഹായിച്ചു. ആഫ്റ്റർ എഡ്യൂക്കേഷൻ ഹി വെൻറ്റ് ടു സൗത്ത് ആഫ്രിക്ക ഇൻ 1893. വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം 1893 ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. ദെയർ ഹി ഫോട്ട് അഗൻസ്റ്റ് ദി അപ്പാർത്തൈഡ് സിസ്റ്റം. അവിടെ അദ്ദേഹം വർണ്ണവിവേചന വ്യവസ്ഥയ്ക്കെതിരെ പോരാടി. ആഫ്റ്റർ ദാറ്റ് ഹി റിട്ടേൺ ടു ഇന്ത്യ ആൻഡ് ടുക്ക് അപ്പ് ദി ലീഡർഷിപ്പ് ഓഫ് ഫ്രീഡം ഫൈറ്റ്. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അണ്ടർ ഹിസ് ലീഡർഷിപ്പ് വി ഗെയിൻഡ് അവർ ഫ്രീഡം ഫ്രം ഫോറിൻ റൂൾ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ വിദേശ ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. ഇൻ 1917 ഹി കണ്ടക്റ്റഡ് എ സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ അറ്റ് ബീഹാർ ആൻഡ് വൺ ഹിസ് എയിം. 1917 അദ്ദേഹം ബീഹാറിലെ ചമ്പാരനിൽ ഒരു സത്യാഗ്രഹം നടത്തി തൻ്റെ ലക്ഷ്യം നേടി. ഗാന്ധിജി വാസ് ദി ടോപ്പ് ലീഡർ ഓഫ് നോൺ കോഓപ്പറേഷൻ മൂവ്മെൻറ്റ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു ഗാന്ധിജി. ഇൻ 1928 ഹി കണ്ടക്റ്റഡ് ദി ഫേമസ് ബാർദോളി സത്യാഗ്രഹ. 1928 അദ്ദേഹം പ്രസിദ്ധമായ ബാർദോളി സത്യാഗ്രഹം നടത്തി. ഇൻ 1930 ഹി കണ്ടക്റ്റഡ് ദി ഫേമസ് ദണ്ഡി മാർച്ച്. 1930 അദ്ദേഹം പ്രസിദ്ധമായ ദണ്ഡി മാർച്ച് നടത്തി. ഗാന്ധിജി വാസ് ദി ലീഡർ ഓഫ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു ഗാന്ധിജി. അണ്ടർ ഹിസ് സ്ട്രോങ് ലീഡർഷിപ്പ് വി ഗോട്ട് അവർ ഫ്രീഡം ഇൻ 1947. അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വത്തിൽ നമുക്ക് 1947 സ്വാതന്ത്ര്യം ലഭിച്ചു. People from all the religions love and respected him. എല്ലാ മതങ്ങളിൽ നിന്നും ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. He is a perfect example of simple living and high thinking. ലളിതമായ ജീവിതത്തിൻ്റെയും ഉയർന്ന ചിന്തയുടെയും ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹം. താങ്ക് യു. ഗാന്ധി ജയന്തി വിഷസ് ഫോർ എവരിവൺ. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.